ആരുടെ മുഖത്തേക്കും തുറച്ചു നോക്കാതെയുള്ള വളരെ സ്നേഹത്തോടെയുള്ള സമീപനം, കരുണാർദ്ദമായ നോട്ടവും മെല്ലെയുള്ള സംസാരവുമാണ് മഹാനായ വാവാട് ഉസ്താദിനെ ഏറെ വ്യത്യസ്തനാക്കുന്നത്. ആ മഹാന്റെ മഹത്വം മനസ്സിലാക്കാൻ സമസ്തയുടെ 90-ാം മഹാസമ്മേളനം മാത്രം മതി. ആലപ്പുഴയിൽ വെച്ച് നടന്ന ആ പ്രസ്തുത പരിപാടിയിൽ അനവധി മഹാന്മാരുടെയും സാദാത്തുകളുടെയും സാന്നിധ്യത്തിൽ അന്ന് ആ സദസ്സിൽ പ്രാർത്ഥന നിർവഹിച്ചത് മഹാനവറുകളായിരുന്നു. സമസ്ത മുഷാവറ അംഗവും കോഴിക്കോട് ജില്ലാ ട്രഷററും 12ഓളം മഹല്ലുകളും ഖാദിയുമായിരുന്നു മഹാനവറുകൾ. ഒരു മഞ്ഞുതുള്ളിയുടെ വിശുദ്ധിയും നൈർമല്യവും കാത്ത് പൂവിതളിന്റെ സ്നേഹസ്പർശനമായി നമ്മളെയൊക്കെ അനുഗ്രഹിച്ച മഹാസാന്നിധ്യമായിരുന്നു ആ മഹാൻ. നിരന്തരം തൻ്റെ ഉപദേശങ്ങളിലൂടെ ഖബറിനെയും മരണത്തെയും ഓർമ്മിപ്പിച്ച ആ മഹാന്റെ മരണം ഏതൊരു വ്യക്തിയും കൊതിച്ചു പോകുന്ന നല്ല മരണമായിരുന്നു. വാവാട് ഉസ്താദിന്റെ ജനാസയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്ന വാക്കുകൾ നാം കേൾക്കേണ്ടതാണ്. ശൈഖുന സ്വർഗത്തിലേക്കുള്ള വഴിയിലാണ്, നാം അവർക്ക് തടസ്സമാവരുത്.